ഗവർണറുടെ ഭാഗത്തു നിന്ന് വളരെ വിചിത്രമായ നടപടികൾ വരുന്നു. റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നടക്കുകയാണ് ഗവർണർ. നമ്മൾ ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. പോലീസിന് നേരെ തട്ടിക്കയറുന്നു, സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ തട്ടിക്കയറുന്നു. ആ രീതിയിലുള്ള ബാലിശമായ നടപടികൾ കാണുകയാണ്. അവിടെ ബാനറൊക്കെ SFI ഉയർത്തിയിട്ടുണ്ട് ഗവർണർക്കെതിരെ. രാജ്കുമാർ ചേരുകയാണ്. രാജ്കുമാർ, ഗവർണർ ഇപ്പോഴും നട റോഡിൽ തുടരുകയാണോ? നട റോഡിൽ ഇപ്പോഴും അദ്ദേഹം തുടരുകയാണ്. നിലമേൽ ജംഗ്ഷനിലായിരുന്നു 50 വരുന്ന SFI പ്രവർത്തകർ. അവർ റോഡിന്റെ സൈഡിൽ നിന്നുള്ള ആ ഒരു സ്വാഭാവികമായി മുൻ പ്രഖ്യാപിച്ചതുപോലെയുള്ള ഒരു കരിപൂലി പ്രതിഷേധമായിരുന്നു. പക്ഷെ ഇയാൾ പ്രകോപിതനായി, ഈ ഗവർണർ പ്രകോപിതനായി അദ്ദേഹം കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയും പോലീസിന് നേരെ ചാടിക്കയറി പോലീസിനെ ആക്രോശിച്ചു. ഇവരെല്ലാം ഉടൻ പിടികൂടണം എന്നൊക്കെ ഒരാവശ്യപ്പെട്ടു. പോലീസ് 35 പേരെ SFI പ്രവർത്തകരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയും പ്രവർത്തകർ അങ്ങോട്ടേക്ക് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നു. ഗവർണർ വീണ്ടും അതേ നിലപാടെടുത്തുകൊണ്ട് അവിടെ തുടരുകയാണ്. മനു, വലിയൊരു ഗതാഗത പ്രശ്നം അടക്കമുള്ള കാര്യങ്ങൾ, സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായും രൂപപ്പെട്ടു വരില്ലേ ഗവർണറെ പോലൊരാൾ ഈ നട റോട്ടിൽ ഇറങ്ങി ഇതുപോലുള്ള പ്രവർത്തികൾ കാണിച്ചാൽ? രാജ്കുമാർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് ചേർന്ന കാര്യങ്ങളല്ല തുടരുന്നതെന്ന് നമുക്ക് കേരളത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹത്തിന്റെ ചെയ്തിയിൽ നിന്ന് തന്നെ നമുക്കറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ ക്രമസമാധാന നില തകരുന്നതോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അദ്ദേഹം കൺസേണല്ല, അദ്ദേഹത്തിന് അതൊരു വിഷയമല്ല. ഏത് വിധേനയും കേരളത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, രാഷ്ട്രീയമായി അദ്ദേഹം അതിനെ നേരിടാൻ ശ്രമിക്കുന്ന ഒരു ഭാഗത്ത് ഗവർണർ എന്നുള്ള എല്ലാം മറന്നുകൊണ്ട്, ഈ സർക്കാരിന്റെ കൂടി ആ ഉടമസ്ഥയിലുള്ള ഒരാളാണെന്നുള്ളത് മറന്നുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോഴും തുടരും. SFI പ്രവർത്തകർ റോഡിനരികിൽ നിന്നല്ലേ ഈ കരിങ്കൊടി കാട്ടിയത്? അതല്ലാതെ അവർ വണ്ടിക്ക് നേരെ ചാടുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ. സാധാരണഗതിയിലുള്ള SFI ഒരു പ്രതിഷേധം അത് അന്നും നിന്നും തുടരുന്നുണ്ട്. അതിന് സമാന രീതിയാണ്. അതിന് SFIക്ക് ഈ കാറ് തടഞ്ഞു നിർത്തി അദ്ദേഹത്തെ ആക്രമിക്കാനോ അല്ലെങ്കിൽ അത്തരം യാതൊരു ഉദ്ദേശങ്ങളുള്ള SFIക്ക് അങ്ങനെ ഒരു ഇതില്ല. സ്വാഭാവികമായും SFIയുടെ ഒരു പ്രതിഷേധം, അത് പ്രഖ്യാപിത പ്രതിഷേധമാണ്, അത് അവർ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇനിയും കൊല്ലം ജില്ലയിൽ അദ്ദേഹം കൊട്ടാരക്കരയിലാണ് അദ്ദേഹം ഒരു ആശ്രമത്തിലെ പരിപാടിക്കാണ് എത്തേണ്ടിയിരുന്നത്. ആ വരുന്ന വഴിക്കാണ് ഇപ്പോൾ SFIയുടെ പ്രതിഷേധം. അത് അദ്ദേഹം പ്രതീക്ഷിച്ചതുമാണ്.